വിവാദങ്ങൾക്കിടയിൽ 19-ന് സ്ഥാനം രാജിവയ്ക്കാനൊരുങ്ങി കട്ടപ്പന നഗരസഭ അധ്യക്ഷ ഷൈനി സണ്ണി ചൊറിയാൻ. പാർട്ടി നേതൃത്വവുമായി കൂടിയാലോചിച്ചാണ് തീരുമാനം. നഗരസഭ അധ്യക്ഷ രാജിവയ്ക്കാത്തതിനെ തുടർന്ന് UDFലും കോൺഗ്രസിലും തർക്കം രൂക്ഷമായിരുന്നു. പാർട്ടിയിലും പാർലമെന്ററി പാർട്ടിയിലും ഉണ്ടാക്കിയ ധാരണ പ്രകാരം ആദ്യ 3 വർഷം അധ്യക്ഷസ്ഥാനം ഐ ഗ്രൂപ്പിനും തുടർന്ന് 2 വർഷം എ ഗ്രൂപ്പിനുമാണ്. ഉപാധ്യക്ഷ സ്ഥാനം 3 വർഷം എ ഗ്രൂപ്പിനും തുടർന്ന് 2 വർഷം ഐ ഗ്രൂപ്പിനും നൽകാനായിരുന്നു ധാരണ. ധാരണപ്രകാരം December 28 3 വർഷം പൂർത്തിയായി. അധ്യക്ഷയും ഉപാധ്യക്ഷനും ഒന്നിച്ച് രാജിവെച്ചാൽ ഭരണ പ്രതിസന്ധി ഉണ്ടാകും. ഇതൊഴിവാക്കാൻ ഉപാധ്യക്ഷൻ രാജിവെച്ച പുതിയ ഉപാധ്യക്ഷനെ തെരഞ്ഞെടുക്കുമ്പോൾ അധ്യക്ഷ രാജിവെക്കുന്നതിനായിരുന്നു തീരുമാനം. തുടർന്ന് പുതിയ ഉപാധ്യക്ഷനെ തെരഞ്ഞെടുത്തെങ്കിലും നഗരസഭ അധ്യക്ഷ രാജിവെച്ചില്ല. ഇതോടെയാണ് ഗ്രൂപ്പ് തലത്തിലും വിവിധ നേതാക്കന്മാർ തമ്മിലും തർക്കം രൂക്ഷമായത്. എന്നാൽ വിവാദങ്ങൾ അവസാനിപ്പിച്ച് 19-ന് രാജിവെക്കുമെന്ന് ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു. കട്ടപ്പന നഗരസഭയുടെ ചെയർപേഴ്സണായിട്ട് 25/7/2022 ഞാൻ സ്ഥാനമേറ്റു. എനിക്ക് പറഞ്ഞിരിക്കുന്ന 1.5 വർഷം പൂർത്തീകരിക്കുന്നത് 25/1/2024 നേതൃത്വമായിട്ട് ആലോചിച്ചതിന് ശേഷം 19-ാം തീയതി എൻ്റെ ചെയർപേഴ്സൺ സ്ഥാനം ഞാൻ രാജിവെക്കുന്നതാണ്. അതായത് എനിക്ക് അനുവദിച്ചിരിക്കുന്ന 1.5 വർഷത്തിനകം തന്നെ ഞാൻ രാജി സമർപ്പിക്കുകയാണ്. നഗരസഭാ മുൻ അധ്യക്ഷ ബീനാ ജോബി രാജിവെക്കാത്തതിനെ തുടർന്ന് മുന്നണിക്കുള്ളിലും പാർട്ടിയിലും ഉണ്ടായ പൊട്ടിത്തെറികൾ ആവർത്തിക്കുന്ന അവസ്ഥയും ഉണ്ടായി. സംഭവം മാധ്യമ വാർത്തയുമായി. ഇതേ തുടർന്നാണ് 19-ന് രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ച ചെയർപേഴ്സൺ രംഗത്തെത്തിയത്.